നിയോൺ ടെയിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ബഡ്ജീസിൻ്റെ അല്ലെങ്കിൽ നോർമൽ ലവ് ബേർഡ്സിൻ്റെ ഫാസ്റ്റ് ബ്രീഡിംഗ് ടിപ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് അവരുടെ കേജിരിക്കുന്ന സ്ഥലം തന്നെയാണ്. ആ സ്ഥലം നല്ല സേഫാണ് നമ്മൾ ഉറപ്പുവരുത്തണം. അതായത് ഒരുപാട് പട്ടികളും പൂച്ചകളും അവരുടെ ശല്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ സ്ഥലത്ത് വേണം നമ്മൾ കേജ് സെറ്റ് ചെയ്യാനായിട്ട്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബേർഡ്സിനെ വാങ്ങുന്നതിന് മുമ്പ് തന്നെ കേജിൻ്റെ അകത്ത് കമ്പുകളും കുടങ്ങളും എല്ലാം സെറ്റ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ബേർഡ്സിനെ വാങ്ങിയ ശേഷമാണ് ഇവയൊക്കെ ചെയ്യുന്നതെങ്കിൽ ബേർഡ്സ് ഒരുപാട് പേടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുടങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല വലിയ കുടങ്ങൾ തന്നെ നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കാം. ചെറിയ കുടങ്ങളാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ തീരെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ചത്തുവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ വലിയ കുടം തന്നെ നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കാം. ഇനി നമ്മൾ നമ്മുടെ കേജിൽ ഒരു 10 പേർ ബേർഡ്സിനെ ഇടുന്നുണ്ടെങ്കിൽ ഒരു 15 കുടമെങ്കിലും വെക്കണം. കാരണം നമ്മൾ കോളനി ആയിട്ട് ബേർഡ്സിനെ ബ്രീഡ് ചെയ്യിപ്പിക്കുമ്പോൾ അവർ കുടത്തിന് വേണ്ടി ഒരുപാട് ഫൈറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എപ്പോഴും മാക്സിമം കൂടുതൽ കുടങ്ങൾ തന്നെ വെക്കാൻ ശ്രമിക്കാം. ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് അവരുടെ ഫുഡിനെ സംബന്ധിച്ചിട്ടാണ്. നമ്മൾ ബേർഡ്സിനായിട്ട് ഒരു ഫുഡ് മെനു തന്നെ തയ്യാറാക്കണം. അതായത് അവർക്ക് നമ്മൾ തെന മാത്രം കൊടുത്താൽ പോരാ. അവർക്ക് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം എഗ് ഫുഡ് കൊടുക്കണം, പല ടൈപ്പ് സീഡ് മിക്സ് കൊടുക്കണം, പിന്നെ നമ്മൾ പനിക്കൂർക്ക, തുളസി പോലുള്ള ഇലകളും കൊടുക്കണം. ഇനി ഫ്രൂട്ട്സിൽ കൊടുക്കാൻ പറ്റുന്നവയാണ് പപ്പായ, പേരയ്ക്ക, പിന്നെ ആപ്പിൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കുരു കളഞ്ഞിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇനി മുളപ്പിച്ച ധാന്യങ്ങളായിട്ട് കൊടുക്കാൻ പറ്റുന്നവയാണ് ചെറുപയർ, വൻപയർ, കടല, ഗ്രീൻ ബീൻസ് ഇവയെല്ലാം മുളപ്പിച്ച് കൊടുക്കാം. ഈ മുളപ്പിച്ച് നമ്മൾ ധാന്യങ്ങൾ കൊടുക്കുമ്പോഴുള്ള ഒരു ഉപകാരം എന്ന് പറയുന്നത് ആ സീഡ്സിൽ ഫാറ്റിൻ്റെ കണ്ടന്റ് ഉണ്ടാവില്ല. അതാണ് കൂടുതൽ ബേർഡ്സിന് നല്ലത്. ഇനി വെജിറ്റബിൾസായിട്ട് കൊടുക്കാൻ പറ്റുന്നവയാണ് ക്യാരറ്റും ബീട്രൂട്ടും. ക്യാരറ്റും ബീട്രൂട്ടും കൊടുക്കുകയാണെങ്കിൽ ബേർഡ്സിൻ്റെ ഫെദർ കണ്ടീഷൻസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻഡ് ആയിരിക്കും. അവർക്ക് നല്ല ഷൈനിങ് അപ്പിയറൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ ക്വാണ്ടിറ്റിയും ബേർഡ്സിന് കിട്ടുന്നതായിരിക്കും. ഇനി അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബേർഡ്സിനെ ചൂസ് ചെയ്യുമ്പോൾ സെമി അഡൾട്ട് ആയിട്ടുള്ള ബേർഡ്സിനെ തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഈ പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ബേർഡ്സിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് സെമി അഡൾട്ട് ആയിട്ടുള്ള ബേർഡ്സിൻ്റെ നോക്കി നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കാം. ഇനി ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കാൽഷ്യത്തിനെ കുറിച്ചാണ്. ബേർഡ്സിന് കാൽഷ്യത്തിൻ്റെ കുറവ് സംഭവിക്കുകയാണെങ്കിൽ അവർ അവരുടെ സ്വന്തം എഗ്ഗ് തന്നെ പൊത്തി കുടിക്കുകയും അതുപോലെ തന്നെ അവർ എഗ്ഗ് ചെയ്യാണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ അവർക്ക് കണവന്ന കൊടുക്കണം. അതുപോലെ തന്നെ ആഴ്ചയിൽ 2 ദിവസം എഗ് ഫുഡ് കൊടുക്കണം. ഇനി മുട്ടത്തോട് എന്ന് പറയുമ്പോൾ നമ്മുടെ കോഴി മുട്ടയുടെ തൊണ്ട് അല്ലെങ്കിൽ തോടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നവയാണ്. എഗ് ഷെല്ലായിട്ട് നമുക്ക് ജസ്റ്റ് എഗ് ഫുഡിനൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വെറുതെ കേജിലേക്ക് നേരിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി ബേർഡ്സിൻ്റെ മെയ്റ്റിംഗ് കഴിഞ്ഞാൽ ഒരു 8 മുതൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ ബേർഡ്സ് എഗ് ചെയ്യും. 4 മുതൽ 8 മുട്ട വരെയാണ് അവർ സാധാരണ ഇട്ട് കണ്ടുള്ളത്. ഒരു 18 മുതൽ 22 ദിവസം വരെയാണ് അവരുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞിട്ടും ബേർഡ്സിൻ്റെ എഗ്ഗ് വിരിയുന്നില്ലെങ്കിൽ ആ എഗ്ഗ് എടുത്ത് മാറ്റുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അല്ലെങ്കിൽ ഫംഗസ് പോലെ രോഗങ്ങൾ വരികയും മറ്റു കുഞ്ഞുങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഇനി ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ റസ്കോ ബ്രെഡോ ചെറിയ ചൂടുവെള്ളത്തിൽ നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം പാരൻറ്റ് ബേർഡ്സിന് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുകയും അതുകൊണ്ട് തന്നെ അവർക്ക് കുഞ്ഞുങ്ങളെ നല്ലപോലെ ഫീഡ് ചെയ്യാനും പറ്റും. ഇനി എട്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് എല്ലാ കുഞ്ഞുങ്ങളും ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കുടം കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം തിരിച്ച് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ധാരാളം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ 8 ടിപ്സും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബേർഡ്സ് നല്ല ഹെൽത്തി ആയിരിക്കും, അതുപോലെ തന്നെ നല്ല ഫാസ്റ്റായി ബ്രീഡ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.